പനിയും ജലദോഷം ചുമയൊക്കെ ആയിട്ട് ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ ആദ്യം ചെയ്യുന്ന പരിപാടിയാണ് സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് നമ്മളെ ചെസ്റ്റ് ചെക്ക് ചെയ്യുന്നത്. നിങ്ങളെപ്പോലെ ഞാനും പണ്ട് വിചാരിച്ചിരുന്നത് സ്റ്റെത്ത് വെച്ചിട്ട് ആകെ ഹാർട്ട് ബീറ്റ് മാത്രം കേൾക്കാൻ പറ്റുന്നുള്ളായിരുന്നു. വയസ്സൊക്കെ ആയി കഴിഞ്ഞ് നല്ല ചെസ്റ്റ് കംപ്ലൈന്റും ശ്വാസം മുട്ടലും ശ്വാസതടസ്സമൊക്കെ ഉള്ളവരുടെ എക്സ്റേ എടുത്ത് നോക്കിയാലും ഏകദേശം ഇതുപോലെ ആയിരിക്കും. എക്സ്റേ കിട്ടിക്കഴിഞ്ഞാലുള്ള അടുത്ത ടെൻഷനാണ് ഇതിപ്പോ നോർമൽ ആണോ TB ആണോ എന്താണാവോ എന്നുള്ളത്. വേറെ എന്തൊക്കെ രോഗങ്ങൾ നമുക്ക് വിട്ടുപോയാലും നമുക്ക് ഒരിക്കലും TB മിസ് ചെയ്യാൻ പറ്റത്തില്ല. TBയുടെ എക്സ്റേയിലാണെങ്കിൽ പ്ലൂറൽ തിക്കനിങ്ങും ഫൈബ്രോസിസും കൺസോൾട്ടേഷനും എംഫിസിമയും എഫ്യൂഷനും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇനിയൊരു എക്സ്റേ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഫൈൻഡിങ് വിട്ട് കളയാൻ നോക്കണ്ട. ബാക്കി എക്സ്റേ ഫൈൻഡിങ് ആയിട്ട് നമുക്ക് അടുത്ത വ്ലോഗ് കാണാം.